ഞാൻ ഡേ ടു ഡേ ഡിജിറ്റൽ ട്രാൻസാക്ഷനുകൾ ചെയ്യാനായിട്ട് ഫൈവ് മണി എന്ന് പറഞ്ഞ ന്യൂ ബാങ്കിങ് പ്ലാറ്റ്ഫോമിൻ്റെ സീറോ ബാലൻസ് സേവിങ്സ് അക്കൗണ്ട് ആയിരുന്നു ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. ഇപ്പോൾ നിലവിൽ ഞാൻ ആ ഒരു അക്കൗണ്ട് ക്ലോസ് ചെയ്തു. എങ്ങനെ ഫൈവ് മണി അക്കൗണ്ട് ക്ലോസ് ചെയ്യാം, അതുപോലെ തന്നെ ഞാൻ എന്തുകൊണ്ട് ആ ഒരു അക്കൗണ്ട് ക്ലോസ് ചെയ്തു എന്നതിനെ പറ്റി ഒരു ഡീറ്റെയിൽഡ് വീഡിയോ കഴിഞ്ഞ ദിവസം അപ്ലോഡ് ചെയ്തിരുന്നു. അത് ഈ ബട്ടണിൽ ആഡ് ചെയ്യുന്നുണ്ട്. ആദ്യം ആ ഒരു വീഡിയോ കാണുക, അതിനുശേഷം മാത്രം ഈ ഒരു വീഡിയോ കാണുക. അപ്പോൾ ആ ഒരു അക്കൗണ്ട് ക്ലോസ് ചെയ്ത സ്ഥിതിക്ക് എനിക്ക് ഡേ ടു ഡേ ഡിജിറ്റൽ ട്രാൻസാക്ഷനുകൾ ചെയ്യാനായിട്ട് ഒരു സീറോ ബാലൻസ് സേവിങ്സ് അക്കൗണ്ടിൻ്റെ ആവശ്യമുണ്ടായിരുന്നു. അതുകൊണ്ട് ഇപ്പോൾ നിലവിൽ ഞാൻ AU സ്മോൾ ഫിനാൻസ് ബാങ്കിൽ ഒരു അക്കൗണ്ട് ഓപ്പൺ ചെയ്തു. AU സ്മോൾ ഫിനാൻസ് ബാങ്കിൻ്റെ ഡിജിറ്റൽ സേവിങ്സ് അക്കൗണ്ട് ഒരു സീറോ ബാലൻസ് സേവിങ്സ് അക്കൗണ്ടാണ്. അതിനകത്ത് പ്രത്യേകിച്ച് ഡിജിറ്റൽ ട്രാൻസാക്ഷനുകൾക്ക് ലിമിറ്റേഷൻസോ ചാർജോ ഒന്നും തന്നെ വരുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ ആ ഒരു അക്കൗണ്ട് ഓപ്പൺ ചെയ്തത്. അക്കൗണ്ട് ഓപ്പൺ ചെയ്യാനുള്ള ലിങ്ക് വീഡിയോക്ക് താഴെ നൽകുന്നുണ്ട്. ഈ ഒരു ഡിജിറ്റൽ സേവിങ്സ് അക്കൗണ്ടിൻ്റെ ഫീച്ചേഴ്സ് എന്തൊക്കെയാണ്, സർവീസ് ചാർജുകൾ, പിന്നെ എൻ്റെ പേഴ്സണൽ എക്സ്പീരിയൻസ്, ഇത്രയുമാണ് ഇന്നത്തെ വീഡിയോയിലൂടെ കവർ ചെയ്യുന്നത്. ആദ്യം തന്നെ പറയാനുള്ളത്, ഇത് ജസ്റ്റ് ഒരു റിവ്യൂ വീഡിയോ മാത്രമാണ്, അല്ലാതെ പ്രൊഡക്റ്റ് റെക്കമെൻഡേഷൻ വീഡിയോ അല്ലെങ്കിൽ ഒരു പെയ്ഡ് വീഡിയോ ഒന്നുമല്ല. ഞാൻ എൻ്റെ പേഴ്സണൽ ആവശ്യത്തിനായിട്ട് ഓപ്പൺ ചെയ്തൊരു അക്കൗണ്ടാണ്. അതിൻ്റെ ഒരു റിവ്യൂ വീഡിയോ ചെയ്യുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അക്കൗണ്ട് ഓപ്പൺ ചെയ്യുന്നവർ സ്വന്തം റിസ്കിൽ ഓപ്പൺ ചെയ്യുക. കാരണം ഒരു ബാങ്കിൻ്റെയും ഫ്യൂച്ചർ നമുക്ക് പ്രിഡിക്റ്റ് ചെയ്യാനായിട്ട് പറ്റില്ല. നാളെ എന്ത് സംഭവിക്കുമെന്ന് നമുക്ക് പറയാനായിട്ട് പറ്റില്ല. അതുകൊണ്ട് തന്നെ ആദ്യം സൂചിപ്പിച്ചതുപോലെ അക്കൗണ്ട് ഓപ്പൺ ചെയ്യുന്നവർ സ്വന്തം റിസ്കിൽ ഓപ്പൺ ചെയ്യുക. ഞാൻ എൻ്റെ ഒരു സെക്കൻഡറി അക്കൗണ്ടായിട്ട് മാത്രമാണ് ഈ ഒരു അക്കൗണ്ടിനെ കൺസിഡർ ചെയ്യുന്നത്. ഡേ ടു ഡേ ഡിജിറ്റൽ ട്രാൻസാക്ഷനുകൾക്ക് വേണ്ടിയാണ് ഈ ഒരു അക്കൗണ്ട് ഉപയോഗിക്കുന്നത്. അല്ലാതെ പ്രൈമറി അക്കൗണ്ട് ആയിട്ടല്ല ഈ ഒരു അക്കൗണ്ട് ഉപയോഗിക്കുക. എൻ്റെ പ്രൈമറി അക്കൗണ്ട് ഇപ്പോഴും HDFC ബാങ്കിൽ തന്നെയാണ്. പിന്നെ ഫ്യൂച്ചറിൽ ഈ ഒരു AU ഡിജിറ്റൽ സേവിങ്സ് അക്കൗണ്ടിൻ്റെ സർവീസ് ചാർജിലും ഫീച്ചേഴ്സിലൊക്കെ മാറ്റം വന്ന് എനിക്കിതുകൊണ്ട് ബെനിഫിറ്റ് ഇല്ലാത്തൊരു സാഹചര്യം വരുമ്പോൾ, ഇപ്പോൾ നിലവിൽ ഞാൻ ഫൈവ് അക്കൗണ്ട് ക്ലോസ് ചെയ്തതുപോലെ നാളെ ഞാൻ ഈ ഒരു AU സ്മോൾ ഫിനാൻസ് ബാങ്കിൻ്റെ അക്കൗണ്ടും ക്ലോസ് ചെയ്തേക്കാം. ആദ്യം നമുക്ക് ഈ ഒരു ബാങ്കിനെ പറ്റി നോക്കാം. AU സ്മോൾ ഫിനാൻസ് ബാങ്ക് നമ്മുടെ കേരളത്തിൽ നിന്നുള്ളൊരു സ്മോൾ ഫൈനാൻസ് ബാങ്കാണ് ഇസഫ് സ്മോൾ ഫൈനാൻസ് ബാങ്ക്. അതേപോലെ തന്നെ രാജസ്ഥാനിൽ നിന്നുള്ളൊരു സ്മോൾ ഫൈനാൻസ് ബാങ്കാണ് ഈ ഒരു AU സ്മോൾ ഫൈനാൻസ് ബാങ്ക്. ജയ്പൂറാണ് ഈ ഒരു ബാങ്കിൻ്റെ ആസ്ഥാനമായി വരുന്നത്. 1996 ഒരു വെഹിക്കിൾ ഫൈനാൻസ് കമ്പനിയായിട്ടാണ് സ്റ്റാർട്ട് ചെയ്തത്. 2017 സ്മോൾ ഫൈനാൻസ് ബാങ്കായിട്ട് പ്രവർത്തനം തുടങ്ങുന്നത്. ഇപ്പോൾ നിലവിലെ ഡെപ്പോസിറ്റിൻ്റെയും അസറ്റിൻ്റെയും കാര്യത്തിൽ ഇന്ത്യയിലെ ലാർജസ്റ്റ് സ്മോൾ ഫൈനാൻസ് ബാങ്കാണ് AU സ്മോൾ ഫൈനാൻസ് ബാങ്ക്. ഇനി ഒരു ബാങ്കിൻ്റെ സേഫ്റ്റിയെ പറ്റി നോക്കിക്കഴിഞ്ഞാൽ, മറ്റു ബാങ്കുകളിൽ ഉള്ളതുപോലെ തന്നെ സ്മോൾ ഫൈനാൻസ് ബാങ്കുകളിലും നമുക്ക് 500,000 രൂപ വരെയുള്ള ഡെപ്പോസിറ്റിന് DACGC ഇൻഷുറൻസ് പരിരക്ഷ ലഭിക്കും. അത് നമുക്ക് ഈ ഒരു AU സ്മോൾ ഫൈനാൻസ് ബാങ്കിലും ലഭിക്കും. ഇനി AU സ്മോൾ ഫൈനാൻസ് ബാങ്കിൻ്റെ ബ്രാഞ്ച് ആൻഡ് കസ്റ്റമർ സപ്പോർട്ട് നോക്കാം. ഈ ഒരു കാര്യത്തിലാണ് AU സ്മോൾ ഫൈനാൻസ് ബാങ്കിനൊരു ഇഷ്യൂ വരുന്നത്. നമുക്ക് കേരളത്തിൽ ഒരേ ഒരു ബ്രാഞ്ചാണ് AU സ്മോൾ ഫൈനാൻസ് ബാങ്കിനുള്ളത്. MG റോഡിലാണ് ആ ഒരു ബ്രാഞ്ച് വരുന്നത്. പിന്നെ കസ്റ്റമർ സപ്പോർട്ട് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മലയാളം അവൈലബിൾ അല്ല. ഒന്നെങ്കിൽ ഇംഗ്ലീഷ് അറിയണം, അല്ലെങ്കിൽ ഹിന്ദി അറിയണം. പിന്നെയുള്ള ലാംഗ്വേജ് മറാത്തി, ഗുജറാത്തി പോലുള്ള മറ്റു റീജിയണൽ ലാംഗ്വേജ് ആണ്. മലയാളത്തിലുള്ള കസ്റ്റമർ സപ്പോർട്ട് അവൈലബിൾ അല്ല. അതുകൊണ്ട് തന്നെ എന്തെങ്കിലും പ്രശ്നം നേരിട്ട് കഴിഞ്ഞാൽ ഒന്നെങ്കിൽ കോൾ സെൻ്ററിൽ കോൺടാക്ട് ചെയ്താൽ ഇംഗ്ലീഷിൽ അല്ലെങ്കിൽ ഹിന്ദിയിൽ സംസാരിക്കാം. അതർവൈസ് നമ്മൾ നേരിട്ട് കൊച്ചിയിലെ ബ്രാഞ്ചിൽ പോകേണ്ടതായി വരും. അപ്പോൾ ആ ഒരു കാര്യം ഓർത്തിരിക്കുക. ബ്രാഞ്ച് വഴി ഓഫ്ലൈൻ ട്രാൻസാക്ഷനുകൾ നടത്തേണ്ട ഒരു വ്യക്തിയാണെങ്കിൽ ഈ ഒരു അക്കൗണ്ട് ഓപ്പൺ ചെയ്തതുകൊണ്ട് വലിയ കാര്യമൊന്നും ഉണ്ടാവുകയില്ല. കാരണം ആദ്യം സൂചിപ്പിച്ചതുപോലെ ഒരേ ഒരു ബ്രാഞ്ച് വരുന്നത് കൊച്ചി MG റോഡിൽ മാത്രമാണ്. ഇപ്പോൾ എൻ്റെ കേസിൽ ഞാൻ ഡിജിറ്റൽ ട്രാൻസാക്ഷനുകൾക്കായിട്ടാണ് ഈ ഒരു അക്കൗണ്ട് ഓപ്പൺ ചെയ്തത്. അതുകൊണ്ട് എനിക്ക് വലിയ പ്രശ്നമൊന്നും വരുന്നില്ല. ഇനി ഈ ഒരു അക്കൗണ്ടിൻ്റെ ഫീച്ചേഴ്സ് നോക്കാം. ആദ്യം ഈ ഒരു അക്കൗണ്ട് ഓപ്പൺ ചെയ്യാനുള്ള യോഗ്യത നോക്കാം. 18 വയസ്സിന് മുകളിൽ ഉണ്ടായിരിക്കണം, ഇന്ത്യൻ റെസിഡൻ്റ് ആയിരിക്കണം. അങ്ങനെയുള്ളവർക്കാണ് ഈ ഒരു അക്കൗണ്ട് ഓപ്പൺ ചെയ്യാനായിട്ട് സാധിക്കുക. നമുക്ക് കംപ്ലീറ്റ്ലി ഡിജിറ്റലി ഈ ഒരു അക്കൗണ്ട് ഓപ്പൺ ചെയ്യാം. അതിനായിട്ട് വേണ്ടത് ആധാർ നമ്പരും അതേപോലെ തന്നെ പാനിൻ്റെ ഫിസിക്കൽ കാർഡുമാണ്. ഇത് രണ്ടും ഉണ്ടെങ്കിൽ നമുക്ക് സിമ്പിളായിട്ട് ഡിജിറ്റലി ഈ ഒരു AU സ്മോൾ ഫിനാൻസ് ബാങ്കിൻ്റെ അക്കൗണ്ട് ഓപ്പൺ ചെയ്യാനായിട്ട് കഴിയും. അക്കൗണ്ട് ഓപ്പൺ ചെയ്യാനുള്ള ലിങ്ക് വീഡിയോക്ക് താഴെ നൽകുന്നുണ്ട്. നമ്മളുടെ മൊബൈൽ നമ്പറൊക്കെ കൊടുത്ത് ഡീറ്റെയിൽസൊക്കെ ഫില്ല് ചെയ്യുക. ഫില്ല് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് വീഡിയോ KYC ഓപ്ഷൻ ലഭ്യമാകും, അത് ചൂസ് ചെയ്യുക. അങ്ങനെ നമുക്ക് വീഡിയോ KYC കംപ്ലീറ്റ് ചെയ്യാം. ശ്രദ്ധിക്കേണ്ട കാര്യം, ആദ്യം പറഞ്ഞതുപോലെ നമുക്ക് മലയാളം ലാംഗ്വേജ് ഒന്നും അവൈലബിൾ അല്ല. ഒന്നെങ്കിൽ ഇംഗ്ലീഷ് അറിയണം, അല്ലെങ്കിൽ ഹിന്ദി അറിയണം. പിന്നെ ഇവരുടെ വീഡിയോ KYC പ്രോസസ്സ് അല്പം കോംപ്ലിക്കേറ്റഡ് ആയിട്ട് എനിക്ക് തോന്നി. കുറച്ച് ലെങ്തിയാണ് ഇവരുടെ വീഡിയോ KYC പ്രോസസ്സ്. നമ്മൾ ഫില്ല് ചെയ്ത ഡീറ്റെയിൽസൊക്കെ അവർ ഒരു തവണ കൂടി ക്രോസ് ചെക്ക് ചെയ്യും. ഓരോ കാര്യങ്ങളും നമ്മളോട് ഇങ്ങോട്ട് ചോദിക്കും, അത് കറക്റ്റാണോ അല്ലയോ എന്ന്. എന്തെങ്കിലും ഒരു മിസ്മാച്ച് വന്നു കഴിഞ്ഞാൽ, അതായത് നമ്മൾ എൻട്രി ചെയ്ത ഡീറ്റെയിൽസിലും നമ്മളോട് ചോദിക്കുമ്പോൾ പറയുന്ന ഡീറ്റെയിൽസിലും എന്തെങ്കിലും മിസ്മാച്ച് വന്നു കഴിഞ്ഞാൽ അവർ ആ ഒരു ആപ്ലിക്കേഷൻ ക്യാൻസൽ ചെയ്യും. പിന്നീട് നമ്മൾ ആദ്യം തൊട്ട് തന്നെ നമ്മളുടെ ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്യേണ്ടതായിട്ട് വരും. അതായത് ആദ്യം മുതൽ നമ്മൾ ഫോമൊക്കെ ഫില്ല് ചെയ്ത് വീഡിയോ KYC സ്റ്റെപ്പിലേക്ക് വരേണ്ടതായിട്ടുണ്ട്. എൻ്റെ കേസിൽ 3 തവണ എൻ്റെ ആപ്ലിക്കേഷൻ റിജക്റ്റ് ചെയ്തു. പിന്നെ ആദ്യം മുതൽ ഫോമൊക്കെ ഫില്ല് ചെയ്ത് വീഡിയോ KYC സ്റ്റെപ്പ് വരെ വരേണ്ടതായിട്ട് വന്നു. സോ മറ്റു ബാങ്കുകളുടെ വീഡിയോ KYC പ്രോസസ്സുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ AU സ്മോൾ ഫിനാൻസ് ബാങ്കിൻ്റെ വീഡിയോ KYC പ്രോസസ്സ് അല്പം കോംപ്ലിക്കേറ്റഡ് ആയിട്ട് എനിക്ക് തോന്നി. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തുക. അങ്ങനെ വീഡിയോ KYC പ്രോസസ്സൊക്കെ കംപ്ലീറ്റ് ചെയ്ത് കഴിയുവാൻ നേരത്ത് ഒരു 2-3 മണിക്കൂറിനുള്ളിൽ തന്നെ നമ്മളെ രജിസ്റ്റേർഡ് ഇമെയിൽ ഐഡിയിലേക്കും മൊബൈൽ നമ്പറിലേക്കും അക്കൗണ്ട് ഡീറ്റെയിൽസ് കിട്ടും. നമുക്ക് കസ്റ്റമർ ID കിട്ടും, അതുപോലെ തന്നെ അക്കൗണ്ട് നമ്പർ അതുപോലുള്ള ഡീറ്റെയിൽസ് ഒക്കെ കിട്ടും. നമ്മൾ കേരളത്തിലായതുകൊണ്ട് തന്നെ അക്കൗണ്ട് ഓപ്പൺ ആകുന്നത് MG റോഡിലുള്ള ബ്രാഞ്ചിലായിരിക്കും. എന്നാൽ നമുക്ക് ഈ ഒരു അക്കൗണ്ട് കംപ്ലീറ്റ്ലി അപ്പോൾ മുതൽ ഉപയോഗിച്ച് തുടങ്ങാനായിട്ട് സാധിക്കില്ല. നമ്മുടെ ഫിസിക്കൽ ഡെബിറ്റ് കാർഡ് നമ്മുടെ കയ്യിൽ കിട്ടണം. അത് ഉപയോഗിച്ച് ഈ ഒരു അക്കൗണ്ട് കംപ്ലീറ്റ്ലി ആക്ടിവേറ്റ് ചെയ്താൽ മാത്രമേ നമുക്ക് ഫുൾ ഫ്ലെഡ്ജിൽ ഈ ഒരു അക്കൗണ്ട് ഉപയോഗിച്ച് തുടങ്ങാനായിട്ട് സാധിക്കൂ. അതുവരെ നമുക്ക് UPI
ഉപയോഗിക്കാനായിട്ട് സാധിക്കില്ല. അതുപോലെ തന്നെ ആപ്പിൻ്റെ പല ഓപ്ഷൻസും നമുക്ക് ഉപയോഗിക്കാനായിട്ട് സാധിക്കില്ല. അപ്പോൾ ഒരു 4-5 ദിവസം എടുക്കും നമ്മളുടെ ഫിസിക്കൽ ഡെബിറ്റ് കാർഡ് ഡെലിവറി ചെയ്ത് കിട്ടാനായിട്ട്. അതുവരെ ഈ ഒരു അക്കൗണ്ട് നമുക്ക് ഫുൾ ഫ്ലഡ്ജ് ആയിട്ട് ഉപയോഗിക്കാനായിട്ട് സാധിക്കില്ല. ജസ്റ്റ് അക്കൗണ്ടിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ കാണുവാനായിട്ട് മാത്രമേ കഴിയുകയുള്ളൂ. എന്ത് ചെയ്യണമെങ്കിലും നമ്മൾ നമ്മളുടെ ഫിസിക്കൽ ഡെബിറ്റ് കാർഡ് കിട്ടി കാർഡ് നമ്പർ ഉപയോഗിച്ച് നമ്മൾ അക്കൗണ്ട് ആക്ടിവേറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. നമ്മളിങ്ങനെ ഫിസിക്കൽ ഡെബിറ്റ് കാർഡ് കിട്ടി അക്കൗണ്ട് കംപ്ലീറ്റ്ലി ആക്ടിവേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ നമ്മുടെ ആപ്പിൽ നമുക്ക് വെർച്വൽ ഡെബിറ്റ് കാർഡ് ഡീറ്റെയിൽസ് പോലും ലഭിക്കുകയുള്ളൂ. ആ ഒരു കാര്യം ഓർത്തിരിക്കുക. അപ്പോൾ 3-4 ദിവസത്തെ ഡിലേ വരും ഈ ഒരു ഫിസിക്കൽ ഡെബിറ്റ് കാർഡ് നമ്മുടെ കയ്യിൽ കിട്ടാനായി. ഡൽഹി വരെ ആയിരിക്കും ഈ ഒരു ഡെബിറ്റ് കാർഡ് ഡെലിവറി ചെയ്യുന്നത്. ഇനി ഒരു അക്കൗണ്ടിൻ്റെ ഫീച്ചേഴ്സ് നോക്കിക്കഴിഞ്ഞാൽ ആദ്യം സൂചിപ്പിച്ചതുപോലെ ഇതൊരു സീറോ ബാലൻസ് സേവിങ്സ് അക്കൗണ്ട് ആണ്. പ്രത്യേകിച്ച് അക്കൗണ്ടിൽ ഇത്ര രൂപ കീപ്പ് ചെയ്യണം എന്നൊന്നുമില്ല. അതുപോലെ തന്നെ അക്കൗണ്ട് മെയിൻ്റെനൻസ് ചാർജ് വരുന്നില്ല. പിന്നെ ഈ ഒരു അക്കൗണ്ടിൻ്റെ കീ ഹൈലൈറ്റ് ആയിട്ട് പരസ്യത്തിൽ കാണുവാനായിട്ട് സാധിക്കുന്നത് അപ് ടു 7.25% ഇൻട്രസ്റ്റ് എന്നാണ്. പക്ഷേ അത് ഡിപ്പെൻസ് ആണ്, നമ്മളുടെ അക്കൗണ്ടിലെ ബാലൻസിനെ ഡിപ്പെൻഡ് ചെയ്താണ് ആ ഒരു പലിശ നിരക്ക് വരുന്നത്. അതിൻ്റെ കണ്ടീഷൻ നോക്കിയാൽ ബാലൻസ് അപ് ടു 100,000 രൂപ വരെ ആണെങ്കിൽ 3.5% ഇൻട്രസ്റ്റ് ആയിരിക്കും ലഭിക്കുന്നത്. 100,000 രൂപയ്ക്ക് മുകളിൽ 10,00,000 രൂപ വരെയുള്ള എമൗണ്ടിന് 5% വാർഷിക പലിശയും, 10,00,000 രൂപയ്ക്ക് മുകളിൽ 25,00,000 രൂപ വരെയുള്ള എമൗണ്ടിന് 6% വാർഷിക പലിശയും, 25,00,000 രൂപയ്ക്ക് മുകളിൽ 1,00,000,000 രൂപ വരെയുള്ള എമൗണ്ടിന് 7% വാർഷിക പലിശയും, 1,00,000,000 രൂപയ്ക്ക് മുകളിൽ 10,00,000,000 രൂപ വരെയുള്ള എമൗണ്ടിന് 7.25% ഇൻട്രസ്റ്റും ലഭിക്കും. സോ ഇങ്ങനെ നമ്മുടെ അക്കൗണ്ടിലുള്ള ബാലൻസിനെ ഡിപ്പെൻഡ് ചെയ്താണ് പലിശ വരുന്നത്. അല്ലാതെ നമ്മൾ പരസ്യത്തിൽ കാണിക്കുന്നത് പോലെ എല്ലാ എമൗണ്ടിനും നമുക്ക് ഈ ഒരു 7.25% ഇൻട്രസ്റ്റ് ലഭിക്കുകയില്ല. പിന്നെ ഒരു പ്ലസ് പോയിന്റ് എന്താണെന്ന് വെച്ചാൽ ഈ ഒരു പലിശ നമുക്ക് എല്ലാ മാസവും നമ്മളുടെ സേവിങ്സ് അക്കൗണ്ടിൽ ക്രെഡിറ്റ് ചെയ്ത് കിട്ടും. ഒരു കാര്യം വീണ്ടും സൂചിപ്പിക്കുകയാണ്, ആദ്യം പറഞ്ഞതുപോലെ എൻ്റെ ഡേ ടു ഡേ ഡിജിറ്റൽ ട്രാൻസാക്ഷനുകൾക്ക് വേണ്ടി മാത്രമാണ് ഞാൻ ഈ ഒരു അക്കൗണ്ട് ഉപയോഗിക്കുക. അതിനകത്ത് ചെറിയ എമൗണ്ട് മാത്രമായിരിക്കും എപ്പോഴും കീപ്പ് ചെയ്യുക. അല്ലാതെ ഡെപ്പോസിറ്റിന് വേണ്ടി ഒരിക്കലും ഞാൻ ഈ ഒരു അക്കൗണ്ട് ഉപയോഗിക്കാനായിട്ട് പോകുന്നില്ല. പിന്നെ ഫീച്ചർ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് NEFT, RTGS, IMPS, UPI പോലുള്ള ഡിജിറ്റൽ ട്രാൻസാക്ഷനുകളെല്ലാം തന്നെ നമുക്ക് കംപ്ലീറ്റ്ലി ഫ്രീ ആയിട്ട് നമുക്ക് ഈ ഒരു അക്കൗണ്ടിൽ ലഭ്യമാണ്. പ്രത്യേകിച്ച് റെസ്ട്രിക്ഷൻ ഒന്നും തന്നെ വരുന്നില്ല. പിന്നെ AU സ്മോൾ ഫിനാൻസ് ബാങ്ക് അക്കൗണ്ടുകളുടെ ഒരു പ്രത്യേകതയാണ് നമുക്ക് വീഡിയോ ബാങ്കിങ് സർവീസ് അവൈലബിൾ ആണ്. നമുക്ക് ആദ്യം പറഞ്ഞതുപോലെ ബ്രാഞ്ചുകൾ കുറവാണ്, പക്ഷേ നമുക്ക് വീഡിയോ കോളിലൂടെ നമുക്ക് ബാങ്കിങ് സേവനങ്ങൾ നടത്തുവാനായിട്ട് സാധിക്കും. ലൈക്ക് നമുക്ക് FD ഇടാം, FD ബ്രേക്ക് ചെയ്യാം, അതുപോലെ തന്നെ ഫണ്ട് ട്രാൻസ്ഫർ ചെയ്യാം, അങ്ങനെ കുറേയധികം 400+ ബാങ്കിങ് സേവനങ്ങൾ നമുക്ക് വീഡിയോ കോളിലൂടെ തന്നെ ചെയ്യുവാനായിട്ട് സാധിക്കും. പിന്നെ നമുക്ക് നമ്മളുടെ മൊബൈൽ നമ്പർ അപ്ഡേറ്റ്, ഇമെയിൽ അഡ്രസ്സ് അപ്ഡേറ്റ്, അതുപോലെ തന്നെ നമ്മളുടെ അഡ്രസ്സ് അപ്ഡേറ്റ്, അങ്ങനെയുള്ള സർവീസുകളെല്ലാം തന്നെ ഈ ഒരു വീഡിയോ കോളിലൂടെ തന്നെ ചെയ്യുവാനായിട്ട് സാധിക്കും. അപ്പോൾ നമുക്ക് ബ്രാഞ്ച് ഇല്ലെങ്കിലും പ്രശ്നം വരുന്നില്ല. പക്ഷേ ആദ്യം പറഞ്ഞതുപോലെ നമുക്ക് നമ്മുടെ ലോക്കൽ ലാംഗ്വേജ് അവൈലബിൾ അല്ല, ഹിന്ദി അല്ലെങ്കിൽ ഇംഗ്ലീഷ് അറിഞ്ഞിരിക്കണം. അങ്ങനെ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഈ ഒരു വീഡിയോ കോളിലൂടെ ആണെങ്കിൽ നമുക്ക് ബാങ്കിങ് സേവനങ്ങളെല്ലാം തന്നെ ചെയ്യുവാനായി കഴിയൂ. ഇനി ഒരു അക്കൗണ്ടിന് കൂടുതൽ ലഭിക്കുന്ന ഡെബിറ്റ് കാർഡ് നോക്കിക്കഴിഞ്ഞാൽ റുപ്പേ പ്ലാറ്റിനം ഇന്റർനാഷണൽ വേരിയൻറ്റ് ഡെബിറ്റ് കാർഡാണ് കിട്ടുന്നത്. നമുക്ക് ഇന്റർനാഷണലി ഈ ഒരു ഡെബിറ്റ് കാർഡ് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. ഈ ഒരു കാർഡിൻ്റെ ചാർജ് വരുന്നത് GST ഉൾപ്പെടെ 178 രൂപയാണ്. നമ്മൾ അക്കൗണ്ട് ഓപ്പൺ ചെയ്യുമ്പോൾ ഫിസിക്കൽ ഡെബിറ്റ് കാർഡിനായിട്ട് ജോയിനിങ് ഫീസായിട്ട് ഈ ഒരു 178 രൂപ നൽകണം. പിന്നീട് വർഷാവർഷം 178 രൂപ ഈ ഒരു കാർഡിന് നൽകണം. പ്രത്യേകിച്ച് നമുക്ക് ആനുവൽ ഫീസ് വേവ് ചെയ്യാനുള്ള ഓപ്ഷൻ ഒന്നും തന്നെ ലഭ്യമല്ല. അതുപോലെ തന്നെ റിവാർഡ് പോയിന്റ് ബെനിഫിറ്റും ഈ ഒരു കാർഡിൽ ലഭ്യമല്ല. കാർഡിൻ്റെ ഫീച്ചർ നോക്കിക്കഴിഞ്ഞാൽ കുറേയധികം ഫീച്ചേഴ്സ് നമുക്ക് ഈ ഒരു കാർഡിൽ വരുന്നുണ്ട്. നമുക്ക് സെലക്ടഡ് ഡൊമസ്റ്റിക് എയർപോർട്ട് ലോഞ്ചുകൾ കോട്ടയിൽ 2 തവണ ആക്സസ് ചെയ്യാം. അപ്പോൾ മൊത്തത്തിൽ വർഷം 8 തവണ നമുക്ക് സെലക്ടഡ് ഡൊമസ്റ്റിക് എയർപോർട്ട് ലോഞ്ചുകൾ സൗജന്യമായിട്ട് ഈ ഒരു കാർഡ് ഉപയോഗിച്ച് ആക്സസ് ചെയ്യാം. പിന്നെ പലതരത്തിലുള്ള ഇൻഷുറൻസ് കവറേജുകൾ എന്നിട്ട് അത് വരുന്നുണ്ട്. പിന്നെ റുപ്പേ കാർഡിന് ഇപ്പോൾ നിലവിലെ പല പ്ലാറ്റ്ഫോമിലും ഓഫേഴ്സ് ഉണ്ട്. അങ്ങനെ മൊത്തത്തിൽ കുറേയധികം ബെനിഫിറ്റ്സ് ഈ ഒരു റുപ്പേ പ്ലാറ്റിനം ഡെബിറ്റ് കാർഡിന് വരുന്നുണ്ട്. ഈ ഒരു ഡെബിറ്റ് കാർഡിൻ്റെ അൺബോക്സിങ് വീഡിയോ, ഇതിൽ ലഭ്യമായിട്ടുള്ള ഇൻഷുറൻസ് കവറേജുകൾ, അതിൻ്റെ കണ്ടീഷൻസ്, പിന്നെ ആക്സസ് ചെയ്യാൻ സാധിക്കുന്ന ലോഞ്ചുകളുടെ ലിസ്റ്റ് എന്നിവയെല്ലാം വെച്ചുകൊണ്ട് ഒരു സെപ്പറേറ്റ് വീഡിയോ അടുത്ത ദിവസം തന്നെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. പിന്നെ ഇനി ഒരു അക്കൗണ്ടിൻ്റെ സർവീസ് ചാർജുകൾ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് AU സ്മോൾ ഫിനാൻസ് ബാങ്കിൻ്റെ ATM വഴി നമുക്ക് അൺലിമിറ്റഡ് ട്രാൻസാക്ഷൻ ചെയ്യുവാനായിട്ട് സാധിക്കും. പക്ഷേ ഓർക്കേണ്ടത് നമുക്ക് ഒരേ ഒരു ATM മാത്രമാണ് കേരളത്തിലുള്ളതെന്നാണ് തോന്നുന്നത്. നമുക്ക് MG റോഡിലുള്ള ബ്രാഞ്ചിൻ്റെ ഫ്രണ്ടിൽ തന്നെ ഒരു ATM ഉണ്ട്. അത് മാത്രമാണ് നിലവിൽ നമുക്ക് കേരളത്തിൽ ലഭ്യമായിട്ടുള്ള AU സ്മോൾ ഫിനാൻസ് ബാങ്കിൻ്റെ ATM. അദർ ബാങ്കിൻ്റെ ATM വഴി നമുക്ക് മാസത്തിൽ 5 ഇടപാടുകൾ സൗജന്യമായിട്ട് നടത്തുവാനായിട്ട് സാധിക്കും. ഇതിനകത്ത് ഫൈനാൻഷ്യൽ ട്രാൻസാക്ഷനും പെടും, നോൺ ഫൈനാൻഷ്യൽ ട്രാൻസാക്ഷനും പെടും. ഈ ഒരു ലിമിറ്റ് എക്സീഡ് ആയി കഴിഞ്ഞാൽ ഫൈനാൻഷ്യൽ ട്രാൻസാക്ഷൻ ആണെങ്കിൽ ഓരോ ട്രാൻസാക്ഷനും 20 രൂപ പ്ലസ് GST, നോൺ ഫൈനാൻഷ്യൽ ട്രാൻസാക്ഷൻ ആണെങ്കിൽ 8 രൂപ പ്ലസ് GST സർവീസ് ചാർജ് ഇടാക്കും. പിന്നെ ഇൻ്റർനാഷണൽ ATM വഴി ട്രാൻസാക്ഷൻ നടത്തുമ്പോൾ ഓരോ ട്രാൻസാക്ഷനും ചാർജ് ഇടാക്കും. ഫൈനാൻഷ്യൽ ട്രാൻസാക്ഷന് 100 രൂപ പ്ലസ് GST, നോൺ ഫൈനാൻഷ്യൽ ട്രാൻസാക്ഷന് 25 രൂപ പ്ലസ് GST ആണ് ഇടാക്കുന്നത്. പിന്നെ നമ്മൾ അദർ ബാങ്കിൻ്റെ ATM വഴി ഫണ്ട് വിഡ്രോ ചെയ്യാൻ നോക്കുമ്പോൾ അക്കൗണ്ടിൽ ഫണ്ടില്ലാത്തത് മൂലം ട്രാൻസാക്ഷൻ ഫെയിലായി കഴിഞ്ഞാൽ ഡിക്ലൈൻ ചാർജ് ഇടാക്കും. അത് ഇടാക്കുന്നത് 25 രൂപ പ്ലസ് GST ആണ്. പക്ഷേ AU സ്മോൾ ഫിനാൻസ് ബാങ്കിൻ്റെ ATM വഴി നമ്മൾ ക്യാഷ് വിഡ്രോ ചെയ്യാൻ നോക്കുമ്പോൾ ബാലൻസ് ഇല്ലാത്തത് മൂലം ട്രാൻസാക്ഷൻ ഫെയിലായി കഴിഞ്ഞാൽ ചാർജ് ഈടാക്കുകയില്ല. പിന്നെ AU സ്മോൾ ഫിനാൻസ് ബാങ്കിൻ്റെ ഏത് ബ്രാഞ്ച് വഴിയും നമുക്ക് അൺലിമിറ്റഡ് ആയിട്ട് നമുക്ക് ക്യാഷ് വിഡ്രോ ചെയ്യാം, അതിന് റെസ്ട്രിക്ഷൻ വരുന്നില്ല. പിന്നെ ഓൺലൈനായിട്ട് RTGS, IMPS, അതുപോലെ തന്നെ NEFT ട്രാൻസാക്ഷൻ, പിന്നെ യു
യു പി ഐ ട്രാൻസാക്ഷനൊക്കെ ചെയ്യാം. ഡിജിറ്റൽ ട്രാൻസാക്ഷനുകൾക്ക് പ്രത്യേകിച്ച് റെസ്ട്രിക്ഷൻ വരുന്നില്ല, സർവീസ് ചാർജും വരുന്നില്ല. പിന്നെ ബ്രാഞ്ച് വഴിയുള്ള ക്യാഷ് ഡെപ്പോസിറ്റിന് കണ്ടീഷൻ വരുന്നുണ്ട്. നമുക്ക് ഒരു മാസം 100,000 രൂപയുടെ ഇടപാടാണ് നമുക്ക് സൗജന്യമായിട്ട് ചെയ്യാനായിട്ട് സാധിക്കുക. അത് കഴിഞ്ഞാൽ ചാർജ് ഈടാക്കും. ഓരോ 1,000 രൂപക്കും 4 രൂപ മിനിമം 50 രൂപ പ്ലസ് ജി എസ് ടി ആണ് സർവീസ് ചാർജായി ഈടാക്കുക. അപ്പോൾ ബ്രാഞ്ച് വഴി ക്യാഷ് ഇടപാട് കൂടുതലായിട്ട് നടത്തുന്ന ഒരു വ്യക്തിയാണെങ്കിൽ ഈ ഒരു അക്കൗണ്ട് യോജിച്ചതല്ല. കാരണം ഈ പറഞ്ഞ രീതിയിൽ ഒരു മാസം 100,000 രൂപയുടെ ഡെപ്പോസിറ്റ് മാത്രമേ നമുക്ക് സൗജന്യമായിട്ട് ചെയ്യാനായിട്ട് സാധിക്കൂ. അത് കഴിഞ്ഞാൽ ഈ പറഞ്ഞ രീതിയിൽ സർവീസ് ചാർജ് നൽകേണ്ടതായി വരും. പിന്നെ ഇതിൻ്റെ കൂട്ടത്തിൽ ലഭിക്കുന്ന ഡെബിറ്റ് കാർഡ് ഉപയോഗിച്ചുള്ള ഇന്റർനാഷണൽ ട്രാൻസാക്ഷന് ഫോറിൻ കറൻസി മാർക്കറ്റ് ഫീസ് വരുന്നുണ്ട്. അത് ട്രാൻസാക്ഷൻ എമൗണ്ടിന് 5.5% പ്ലസ് ജി എസ് ടി ആണ്. പിന്നെ ബ്രാഞ്ച് വഴിയുള്ള RTGS IMPS ഇടപാട് ചാർജബിൾ ആണ്. ഓരോ ട്രാൻസാക്ഷനും 10 രൂപ പ്ലസ് ജി എസ് ടി ഈടാക്കും. NEFT ആണെങ്കിൽ, ബ്രാഞ്ച് വഴിയുള്ള NEFT ട്രാൻസാക്ഷൻ ആണെങ്കിൽ അതും ചാർജബിൾ ആണ്. അപ് ടു 100,000 രൂപ വരെയുള്ള ഇടപാടിന് 2 രൂപയും 100,000 രൂപയ്ക്ക് മുകളിലുള്ള ഇടപാടിന് ഓരോ ട്രാൻസാക്ഷനും 10 രൂപ പ്ലസ് ജി എസ് ടിയും ഈടാക്കും. പിന്നെ നമ്മൾ ഒരാൾക്ക് ചെക്ക് നൽകി, അക്കൗണ്ടിൽ ഫണ്ടില്ലാത്തത് മൂലം ചെക്ക് മടങ്ങി, അതുപോലെ തന്നെ അക്കൗണ്ടിൽ ഫണ്ടില്ലാത്തത് മൂലം ECS ഫെയിലായി കഴിഞ്ഞാൽ, NACH ഒക്കെ ഫെയിലായി കഴിഞ്ഞാൽ ഓരോ ഇൻസ്റ്റൻസിനും 500 രൂപ പ്ലസ് GST സർവീസ് ചാർജ് ആയിട്ട് ഈടാക്കും. പിന്നെ SMS അലർട്ട് ചാർജ് നോക്കിക്കഴിഞ്ഞാൽ മണ്ടേറ്ററി ആയിട്ടുള്ള ട്രാൻസാക്ഷൻ അലർട്ടുകൾ സൗജന്യമാണ്. അതായത് നമ്മൾ ക്യാഷ് വിഡ്രോ ചെയ്യുമ്പോഴും ഡെപ്പോസിറ്റ് ചെയ്യുമ്പോഴും ഒക്കെ വരുന്ന SMS അലർട്ടുകൾ സൗജന്യമാണ്. അത് അല്ലാതെയുള്ള SMS അലർട്ടുകളാണെങ്കിൽ ഓരോ അലർട്ടിനും 30 പൈസ, മാക്സിമം 3 മാസം കൂടുമ്പോൾ 15 രൂപ പ്ലസ് GST SMS അലർട്ട് ചാർജ് ആയിട്ട് ഈടാക്കും. ഇനി അക്കൗണ്ട് ക്ലോഷർ ചാർജ് നോക്കിക്കഴിഞ്ഞാൽ, അക്കൗണ്ട് ഓപ്പൺ ചെയ്ത് 21 ദിവസത്തിനുള്ളിൽ ക്ലോസ് ചെയ്ത് കഴിഞ്ഞാൽ പ്രത്യേകിച്ച് ചാർജ് ഒന്നും തന്നെ നൽകേണ്ടതായിട്ടില്ല. 21 ദിവസം കഴിഞ്ഞ് 1 വർഷത്തിനുള്ളിലാണ് ക്ലോസ് ചെയ്യുന്നതെങ്കിൽ ക്ലോഷർ ചാർജ് ആയിട്ട് 100 രൂപ പ്ലസ് GST ഈടാക്കും. ഇനി അക്കൗണ്ട് ഓപ്പൺ ചെയ്ത് 1 വർഷത്തിന് ശേഷമാണ് ക്ലോസ് ചെയ്യുന്നതെങ്കിൽ പ്രത്യേകിച്ച് ചാർജ് വരുന്നില്ല, സൗജന്യമായിട്ട് നമുക്ക് അക്കൗണ്ട് ക്ലോസ് ചെയ്യാം. പിന്നെ ഈ ഒരു അക്കൗണ്ടുമായി ബന്ധപ്പെട്ട ഡെലിവറി ചാർജസ് ഈ കാണുന്നതാണ്. നിങ്ങൾക്ക് വീഡിയോ പോസ്റ്റ് ചെയ്ത ശേഷം പരിശോധിക്കാം. പിന്നെ ഈ ഒരു അക്കൗണ്ടിൻ്റെ ബെനിഫിറ്റ് ആയിട്ട് വരുന്നത്, ഇപ്പോൾ നമുക്ക് നിലവിൽ സ്വിഗ്ഗി സൊമാറ്റോ പോലുള്ള പ്ലാറ്റ്ഫോമുകളിൽ നമുക്ക് AU ഡെബിറ്റ് കാർഡിൽ നമുക്ക് മിക്കപ്പോഴും ഓഫേഴ്സ് വരാറുണ്ട്. അതുപോലെ തന്നെ റുപ്പേ വേരിയൻറ്റ് കാർഡുകൾക്ക് നമുക്ക് പല പ്ലാറ്റ്ഫോമിലും ഇപ്പോൾ ഓഫേഴ്സ് ഉണ്ട്. സോ അതൊക്കെ നമുക്ക് ഈ ഒരു കാർഡ് ഉപയോഗിച്ച് നേടുവാനായിട്ട് സാധിക്കും. പിന്നെ ഇൻ്റർനെറ്റ് ബാങ്കിങ്ങിൻ്റെയും അതുപോലെ തന്നെ മൊബൈൽ ആപ്പിൻ്റെയും ഇൻ്റർഫേസ് ഈ കാണുന്നതാണ്. മിനിമൽ ആയിട്ടുള്ള ഇൻ്റർഫേസ് ആണ്, പ്രത്യേകിച്ച് അട്രാക്റ്റീവ് ഒന്നുമല്ല. പക്ഷേ കാര്യങ്ങളൊക്കെ നമുക്ക് നടത്തിയെടുക്കുവാനായിട്ട് സാധിക്കുന്നുണ്ട്. കഴിഞ്ഞ 10 ദിവസമായിട്ട് ഞാൻ ഈ ഒരു അക്കൗണ്ട് ഉപയോഗിക്കുന്നു. ഇതുവരെ ട്രാൻസാക്ഷനുമായി ബന്ധപ്പെട്ട് ഇഷ്യൂസ് ഒന്നും വന്നില്ല. ഞാൻ UPI ട്രാൻസാക്ഷൻ ആയിട്ടാണ് കൂടുതലും ഈ ഒരു അക്കൗണ്ട് ഉപയോഗിച്ചത്. സർവർ ഡൗൺ അങ്ങനെയുള്ള വിഷയങ്ങളൊന്നും തന്നെ വന്നിട്ടില്ല. പിന്നെ ഇവരുടെ ആപ്പ് ചെറിയൊരു ലാഗുണ്ട്. നമ്മൾ IDFC ഫസ്റ്റ് ബാങ്കിൻ്റെ ആപ്പിൽ കണ്ടതുപോലെ നമ്മളൊരു ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അത് ലോഡായിട്ട് വരാനായിട്ട് ചെറിയൊരു സെക്കൻഡിൻ്റെ ഡിലേ എനിക്ക് ഫീൽ ചെയ്തു. പിന്നെ രാത്രി സമയങ്ങളിൽ മെയിൻ്റനൻസിൻ്റെ ഭാഗമായിട്ട് ഒരു മണിക്കൂർ 2 മണിക്കൂർ സമയത്തേക്ക്, അത് മിഡ് നൈറ്റിലാണ് വരുന്നത്, ഒരു 12 മണിക്ക് ശേഷം 2 മണി വരെയൊക്കെ മിക്കപ്പോഴും ഇവരുടെ IMPS RTGS ഒക്കെ ഡൗൺ ആകാറുണ്ട്. അതിൻ്റെ നോട്ടിഫിക്കേഷൻ മൊബൈൽ ആപ്പിൽ കാണിക്കും. ഞാൻ ഉപയോഗിച്ച് നോക്കിയിട്ടില്ല, ഡൗൺ എന്ന് പറഞ്ഞ മൊബൈൽ ആപ്പിൽ നോട്ടിഫിക്കേഷൻ വരാറുണ്ട്. സോ ആ ഒരു കാര്യം നോട്ട് ചെയ്യുക. കഴിഞ്ഞ 10 ദിവസമായിട്ട് ഞാൻ ഈ ഒരു അക്കൗണ്ട് ഉപയോഗിക്കുന്നു. ഇതുവരെ പ്രത്യേകിച്ച് പ്രശ്നങ്ങൾ ഒന്നും തന്നെ ഇല്ല, കംപ്ലീറ്റ്ലി സാറ്റിസ്ഫൈഡ് ആണ്. എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടാകുമ്പോൾ ഞാൻ എൻ്റെ ഇൻസ്റ്റാഗ്രാം ഹാൻഡിലും അതുപോലെ തന്നെ നമ്മുടെ കമ്മ്യൂണിറ്റി ടാബിലും അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. ഈ ഒരു അക്കൗണ്ട് ഉപയോഗിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ നിങ്ങളുടെ എക്സ്പീരിയൻസ് കമൻ്റ് ആയിട്ട് രേഖപ്പെടുത്തുക. അതുപോലെ തന്നെ ഈ ഒരു AU സ്മോൾ ഫിനാൻസ് ബാങ്കിൻ്റെ കൂട്ടത്തിൽ ലഭിക്കുന്ന റുപ്പേ പ്ലാറ്റിനം ഇൻ്റർനാഷണൽ വേരിയൻറ്റ് ഡെബിറ്റ് കാർഡ്, അതിൻ്റെ അൺബോക്സിങ്, അതുപോലെ തന്നെ അതിൻ്റെ ഫീച്ചേഴ്സ്, അതിൽ ലഭ്യമായിട്ടുള്ള ഇൻഷുറൻസ് പ്രോഗ്രാമുകൾ, പിന്നെ അവൈലബിൾ ആയിട്ടുള്ള എയർപോർട്ട് ലോഞ്ചുകൾ, അതൊക്കെ വെച്ചുകൊണ്ടൊരു ഡീറ്റെയിൽഡ് വീഡിയോ അടുത്ത ദിവസം തന്നെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയിൽ മറ്റൊരു ടോപ്പിക്കുമായി കണ്ടുമുട്ടാമെന്ന പ്രതീക്ഷയോടും.